അപ്പോൾ ജോസ് മണ്ഡലസ് സ്റ്റഡീസിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നാർട്ടിയാങ് വില്ലേജിലാണ്. വെൽക്കം ടു ജോസ് വണ്ടർലസ് സ്റ്റഡീസ് ചാനൽ. ജോസ് വണ്ടർലസ് സ്റ്റഡീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനും അലനും കൂടി വന്നിരിക്കുന്നത് മേഘാലയയിലെ നാർത്തിയാങ് വില്ലേജ്, അതായത് മൊണാലിത്തിക്സിൻ്റെ ഒരു ഫോറസ്റ്റ്, ഒരു കാട് എന്ന് തന്നെ പറയാവുന്നൊരു സ്ഥലത്താണ്. അതായത് ജൈന്ത്യ കിങ്ഡം, ഖാസി ജൈന്ത്യ കിങ്ഡംസിൻ്റെ അവരുടെ സ്ട്രെങ്ത്ത് തെളിയിക്കുന്ന ഒരു ഏരിയ ആണ്. അവരുടെ വിക്ടറി അല്ലെങ്കിൽ വിക്ടറി ഡെമോൺസ്ട്രേഷൻ ഏരിയ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അതായത് ഇവിടെ ജൈന്ത്യ ഖാസിയുടെ കാലഘട്ടങ്ങളിൽ രാജാവിൻ്റെ, പ്രത്യേകിച്ച് ജൈന്ത്യ രാജാവിൻ്റെ കാലഘട്ടത്തിൽ അവർ ഒരു രാജ്യങ്ങളോ യുദ്ധങ്ങളോ ഒക്കെ കീഴടക്കിയ സമയങ്ങളിൽ അവർ വിക്ടറി ആയിട്ട് ഒരു ഏരിയ ഡിക്ലെയർ ചെയ്തിട്ട് അവിടെ ഇങ്ങനെ സ്റ്റോൺസ് വെച്ചിരിക്കുന്നതാണ്, ഈ മൊണോലിത്തിക് സ്റ്റോൺസ്. അപ്പോൾ ഈ സ്റ്റോൺസിന് കുറേ പ്രത്യേകതകളുണ്ട്. ഒന്ന്, ടോളസ്റ്റ് സ്റ്റോൺ, അതായത് ഒരു വാരിയറിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത്ത് അയാൾ ക്യാരി ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന സ്റ്റോൺസ് ഉണ്ട്. അതുപോലെ ഒരു ഗ്രൂപ്പ് ഓഫ് വാരിയേഴ്സ് ക്യാരി ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന സ്റ്റോൺസ് ഉണ്ട്. അപ്പോൾ ഈ ഏരിയയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൽ മൊണോലിത്തിക്സ് എന്നാണ് അവർ പറയുന്നത്, ഫീമെയിലും ഉണ്ട്. ഓക്കെ, വലിയ സ്റ്റോൺ ഇങ്ങനെ നിലത്തിട്ടേക്കുന്നതാണ് ഫീമെയിൽ മൊണോലിത്തിക്സ് എന്ന് പറയുന്നത്. അത് 8 മീറ്റർ വരെ ഉയരമുള്ള, അതേപോലെ 1.5 മീറ്റർ വീതിയും 8 മീറ്റർ ഉയരവുമുള്ള സ്റ്റോൺസ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ആ ഏരിയയിലാണ് നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഈ സ്ഥലങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഞാനും ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കപ്പോൾ ഈ വീഡിയോയിലൂടെ പോകാം. അപ്പോൾ എനിക്ക് മേഘാലയയെക്കുറിച്ച് കൂടുതൽ പറയാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓൾറെഡി ഈ ചാനലിൽ എല്ലാവർക്കും അറിയാം, എൻ്റെ വൈഫ് മേഘാലയനാണ്. അപ്പോൾ അതുകൊണ്ടാണ് മേഘാലയയുടെ കുറേ സ്റ്റോറീസ് വെച്ച് പറയുന്നത്. പക്ഷേ എന്നാലും കുറേ സ്റ്റോറീസ് നമുക്ക് എത്താൻ പറ്റില്ല, കാരണം ഇത് പല ട്രൈബ്സാണ്, 3 ഡിഫറെൻറ്റ് ട്രൈബ്സാണ്. പഴയ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ പല ട്രൈബും അതിൻ്റെ സബ് ട്രൈബുകളിലുള്ള പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതിൽ വലിയ സ്റ്റോൺസ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫീമെയിൽ മൊണോലിത്തിക്സ് എന്ന് പറയുന്നതിന്, ഇതിൽ തന്നെ ഏറ്റവും ഉയരമുള്ള മൊണോലിത്തിക്സ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇതൊരു സിറ്റിയുടെ നടുക്കാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വലിയ സിറ്റി അല്ല, ചെറിയ സിറ്റിയുടെ നടുക്കാണ് ഈ ഏരിയ. ഇവിടെ വീഡിയോകളൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ മേഘാലയ ട്രാവൽ ചെയ്യുമ്പോൾ 3 ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്രൈബ്സിനെ നമുക്ക് കാണാൻ പറ്റും. ആ 3 ഡിഫറെൻറ്റ് ട്രൈബ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഖാസി, ജൈന്ത്യ ആൻഡ് ഗാരോ. ഖാസിയും ജൈന്ത്യയും സിമിലാരിറ്റികൾ ഒരുപാടുണ്ട്, അവരുടെ ലാംഗ്വേജിലും അതുപോലെ തന്നെ അവരുടെ ഭക്ഷണ രീതികളിലും അല്ലെങ്കിൽ അവരുടെ കൾച്ചറിലൊക്കെ ഒരുപാട് സിമിലാരിറ്റി ഉണ്ട്. ജൈന്ത്യ, അതേപോലെ ഖാസി കിങ്ഡം അവർ ഒരേപോലെയുള്ള രീതിയിൽ ഒരേ സമയത്ത് റൂൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ വെച്ചിട്ട് ഇവർക്ക് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇവരുടെ കിങ് എന്ന് പറഞ്ഞാലും അത് നമ്മുടെയൊക്കെ കൺസെപ്റ്റിൽ കാണുന്ന പോലത്തെ ഒരു രാജാവിൻ്റെ രീതിയല്ല ഇവർക്കുള്ളത്. ഇസ് ലീഡറായിട്ട് മാത്രമേ കണക്കൂട്ടാൻ പറ്റുള്ളൂ. ഓക്കെ, അവർ എല്ലായിടത്തും ട്രൈബ് ലീഡേഴ്സാണ്. ഒരു ട്രൈബ് ലീഡേഴ്സിൻ്റെ ഒരു മെയിൻ ആൾ അതിൻ്റെ കിങ് ആയിട്ട് അവർ ആ സമയത്ത് ചെയ്യുന്നതാണ്, അല്ലാതെ പാരമ്പര്യമായിട്ട് വരുന്നതൊന്നുമല്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് അതൊക്കെ പാരമ്പര്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടുത്തെ ഏറ്റവും ഉയരമുള്ള ഇത് കാണാൻ പറ്റും, മൊണോലിത്തിക്സ്. അതുപോലെ തന്നെ ഇവിടെ ഇവർ ഇപ്പോൾ ഈ മേഘാലയനിലെ ഖാസി ട്രൈബ് വിഭാഗങ്ങളും ഗാരോയിലൊക്കെ
അവരുടെ ട്രഡീഷൻ ഇപ്പോഴും ഉപയോഗപ്പെടുത്തുന്നു. അതായത് പഴയ ട്രഡീഷനിൽ തന്നെ അവരുടെ രീതികളിലൊക്കെ തന്നെ നിലനിൽക്കുന്ന ആളുകൾ അവർ സെൻറ്റ് കാസീസ് എന്ന് പറയുന്നത്. അപ്പോൾ സെൻറ്റ് കാസീസ് ഇവരൊരു ഒരു റിലീജിയനായി മാറിക്കൊണ്ടിരിക്കണേ. ഓക്കെ, സെയിൻറ്റ് കാസീസ് ഒരു റിലീജിയനായി മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ സെയിൻറ്റ് കാസീസിൻ്റെ ചില ചടങ്ങുകൾ, അവരുടെ ട്രഡീഷണൽ ചടങ്ങുകൾ അവർ ഇവിടെ വെച്ച് നടത്താറുണ്ട്. അപ്പോൾ നമ്മൾ പഴയ വീഡിയോയിലൊക്കെ കണ്ട്, അപ്പോൾ അതുപോലെ തന്നെയുള്ള ചില ട്രഡീഷണൽ പ്രോഗ്രാംസൊക്കെ അവരിവിടെ കൊണ്ടുവന്ന് വെച്ച് നടത്തും. അപ്പോൾ അവരുടെ ചില പഴയ രീതിയിൽ കോഴിയുടെ കുടൽ പരിശോധിച്ചിട്ട് കോഴീനെ കട്ട് ചെയ്ത് അതിൻ്റെ കുടൽ നോക്കിയിട്ട് ഇവർ ആക്സ്ട്രോളജി സംസാരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയിട്ടാണ് ഇവിടുത്തെ കല്യാണങ്ങളൊക്കെ നടത്തുന്നത്. പുരുഷനും സ്ത്രീയും തമ്മിൽ മാച്ചിങ് ഒക്കെ നോക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ ഉള്ള ചടങ്ങുകളൊക്കെ ഇവരിവിടെ അവരുടെ സ്പെഷ്യൽ ട്രഡീഷൻ്റെ ഭാഗമായിട്ട് നടക്കും. അപ്പോൾ എന്തെങ്കിലും അങ്ങനത്തെ വരെയാണെങ്കിൽ നമുക്ക് വരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വൈഫ് ഈ മേഘാലയൻ ഖാസി ട്രൈബ് ആയതുകൊണ്ട് കുറേ ഇൻഫർമേഷൻസ് നമുക്ക് അങ്ങനെ കിട്ടാറുണ്ട്. ഞാൻ ട്രാവൽ ചെയ്യുന്നതിൽ ഇങ്ങനെയുള്ള കുറച്ച് ഇൻഫർമേഷൻസും കൂടി എനിക്ക് മേഘാലയയെക്കുറിച്ച് തരാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളോ അല്ലെങ്കിൽ ട്രാവലിൻ്റെ എന്തെങ്കിലും ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ ഏറ്റവും മുകളിൽ വന്ന് നിൽക്കുകയാണ്. ഇവിടെ പ്രത്യേകിച്ച് പറഞ്ഞാൽ ഒന്നും പ്രത്യേകിച്ച് വളരെ വ്യത്യസ്തമായ ഒന്നുമില്ല. എന്നാൽ തന്നെ ഇവിടുത്തെ ഇതിൻ്റെ ഒരു ഫീല് ഡിഫറെൻ്റ് ആണ്. കാരണം ഇത്രയും വലിയ കല്ലുകൾ ആളുകൾ ചുമന്ന് ഇവിടെ കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയ സംഭവം. 1500-നും 1850-നും ഇടയിലുള്ള കാലഘട്ടങ്ങളിലാണ് ഈ കല്ലുകളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള പറഞ്ഞത്. അപ്പോൾ ആ വിക്ടറിയുടെ പ്രതീകമായിട്ടും പുരുഷത്വത്തിൻ്റെ പ്രതീകമായിട്ടും ഒക്കെ ഇതിനെ കണക്കാക്കി വരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടതാണ് ഖാസി ജൈന്ത്യ വിഭാഗങ്ങളിലെ പ്രധാനപ്പെട്ട അധികവും ജൈന്ത്യ രാജാവിൻ്റെ കീഴിൽ വന്ന ഈ മൊണോലിത്തിക്സ് ഏരിയയിൽ. അപ്പോൾ ഈ ഏരിയയിലാണ് നമ്മൾ ഇന്ന് കവർ ചെയ്തത്. ഇത് ഷിലോങ് സിറ്റിയിൽ നിന്ന് ഒരു 60 കിലോമീറ്റർ ജൈന്ത്യ ഡയറക്ഷനിൽ വന്നിട്ട് നമ്മൾ ടേൺ ചെയ്ത് വരണം. അപ്പോൾ ഇവിടെ ആണ് വളരെ പ്രധാനപ്പെട്ട ഈ സംഭവങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ അടുത്ത വീഡിയോസ് വരുന്നുണ്ട്, അടിപൊളി വീഡിയോസൊക്കെ അടുത്ത വരുന്നുണ്ട്, യാത്രാ വീഡിയോസ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.